ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഏഞ്ചൽ. പുതിയൊരു മോട്ടോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത് കവാസാക്കി നിഞ്ചയുടെ ഒരു റെയർ ഐറ്റമാണ്. നമ്മുടെ കവാസാക്കി 650യുടെ നേക്കഡ് വേർഷൻ ആയിട്ടുള്ള ER-6N ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. വണ്ടിയെക്കുറിച്ച് ടോട്ടൽ പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ അടിപൊളി പെർഫോമൻസിലുള്ള വണ്ടിയാണ്. പക്ഷെ അത്ര പോപ്പുലാരിറ്റി ER-6N കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇതിൻ്റെ ഒരു ലുക്കാണോ അത് ഇത്രയും നല്ല കൂടിയ പ്രൈസ്, ഏകദേശം ഒരു 5 ലക്ഷം. ആദ്യം ഇതിൻ്റെ വണ്ടി 7 ലക്ഷം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡ്രോപ്പ് ആയിട്ടാണ് ഒരു 5 ലാക്കിലോട്ട് വന്നത്. ആ ഒരു 5 ലാക്കിൻ്റെ അത്ര ഒരു ലുക്കും ഒരു ഗ്രാഫിക്സ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അത്രയൊന്നും വണ്ടിക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ER-6Nന്റെ പ്രൊഡക്ഷൻ കമ്പനി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അപ്ഗ്രേഡഡ് വേർഷൻ ആയിട്ടുള്ള C650 ആണ് അവർ വെച്ചിരിക്കുന്നത്. ER-6Nന്റെ കംപ്ലീറ്റ് ആ ഒരു ഭംഗി, ഒരു ഐ ക്യാച്ചിങ് ആയിട്ടുള്ളൊരു പോർഷൻ എന്ന് വരുന്നത് ഫ്രണ്ട് തന്നെയാണ്. നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുവാണെന്നുണ്ടെങ്കിലും സൈഡിൽ നിന്ന് നോക്കുവാണെന്നുണ്ടെങ്കിലും കാവാസാക്കിയുടെ അത്ര ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. ഫ്രണ്ട് വ്യൂ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെഡ്ലൈറ്റ് വന്നിരിക്കുന്നത് ഹാലോജൻ ബൾബ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് നോർമൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് വൈസറാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങളൊരു ലോങ് ഡ്രൈവിനൊക്കെ പോകുന്ന യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റ് വൈസർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ റൈഡ് കുറച്ചും കൂടെ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ലതായിട്ട് കാറ്റ് പിടിച്ചോളും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഡിസൈൻ്റെ കാര്യം പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ ഒരു മോസ്റ്റ് അട്രാക്റ്റീവ് പോർഷൻ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് സസ്പെൻഷൻ നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ടെലസ്കോപ്പിക് ഫോക്ക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ ഡിസ്ക് വന്നിരിക്കുന്നത് ABS ഒന്നുമല്ല, നമ്മുടെ നോർമൽ ഡിസ്ക് ബ്രേക്കാണ്, ഡ്യുവൽ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ടയർ വന്നിരിക്കുന്നത് 120/70 ആണ്. ഇനി നമ്മൾ വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മാസീവ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. 650 cc എക്സാക്ട്ലി പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ 649 cc ലിക്വിഡ് കൂൾഡ് 4 സ്ട്രോക്ക് പാരലൽ ട്വിൻ എഞ്ചിനാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. 2 സിലിണ്ടറാണ് എഞ്ചിന് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നേരെ ഇത് എൻഡ് ചെയ്യുന്നത് സിംഗിൾ എക്സോസ്റ്റിലോട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയുടെ പവർ ഫിഗേഴ്സിൻ്റെ കാര്യം പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒരു 4.5 സെക്കൻഡ്സിനുള്ളിൽ 0-ൽ നിന്ന് 100-ലോട്ട് നല്ല കുതിച്ചെത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പവറും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനിയിപ്പോൾ വണ്ടി ബിഗിനർ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 650 cc-യോടൊപ്പം തന്നെ ഇനിഷ്യൽ പവർ ശരിക്കും കൂടുതലുള്ള ഒരു മോഡലാട്ടോ ഇത്. പിന്നെ മാത്രമല്ല ABS-ഉം ഇല്ല. അതുകൊണ്ട് ഒരു ബിഗിനർ ഫ്രണ്ട്ലി ഫീച്ചർ ആണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെന്ന് വേണം പറയാനായിട്ട്. അത്യാവശ്യം ഈ ഒരു സ്പോർട്ട് ലെവൽ ബൈക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ഈ ഒരു വണ്ടിയിൽ ഒരു സ്മൂത്ത് ആയിട്ടുള്ള റൈഡ് തുടക്കത്തിലാണെന്നുണ്ടെങ്കിലും വണ്ടിയിൽ അങ്ങോട്ട് പോകാനായിട്ട് പറ്റും. ഒരുവിധം സ്പോർട്സ് ബൈക്കെല്ലാം ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്കായിരിക്കും കുറച്ചൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരു സേഫ് ആയിട്ടുള്ള റൈഡ് തരാനായിട്ട് പറ്റത്തുള്ളൂ ഈ ഒരു വണ്ടിക്ക്. ഇതിൻ്റെ പവറിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ 71 bhp ആണ് നമുക്ക് 8500 RPM. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് ആണെന്നുണ്ടെങ്കിൽ 64 Nm നമുക്ക് 7000 RPM കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ സീറ്റിൻ്റെ സ്പെഷ്യാലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനായിട്ടുള്ള ഇതിൻ്റെ സീറ്റ് തന്നെയാട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റും ശരിക്കും കംഫർട്ട് നമ്മുടെ റൈഡിങ് പൊസിഷൻ ശരിക്കും കംഫർട്ടായിട്ടുള്ള അടിപൊളി സീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത് 805 mm ആണ്. അത്യാവശ്യം നമുക്കൊരു റൈഡേഴ്സിന് നല്ലൊരു കംഫർട്ട് തരുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ സിംഗിൾ സീറ്റ് അല്ല കേട്ടോ, സ്പ്ലിറ്റ് സീറ്റ് ആണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. ഫ്രണ്ടും അതുപോലെ തന്നെ ബാക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു സീറ്റിങ്ങും കാര്യങ്ങളാണ് ഇതിനകത്ത് എന്തായാലും വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഇതിൻ്റെ ബാക്ക് വശം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനുള്ള ഒരു ടെയിൽ ലാമ്പാണ് വന്നിരിക്കുന്നത്. LED ടെയിൽ ലാമ്പാണ് കേട്ടോ. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുവാനായിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ് അവർ ഇതിൻ്റെ അത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് സസ്പെൻഷൻ നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കാണുന്ന പോലെ സെൻട്രലല്ലാട്ട് ഇതിന് സൈഡിലോട്ട് മാറിയിട്ടാണ് ഇതിൻ്റെ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ടാങ്കിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ ഡിസൈൻ എന്ന് വെച്ചാൽ. ഇതിപ്പോൾ പ്യുവർ മെറ്റലാണ് ഫ്രണ്ടിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് പക്ഷേ ഫൈബറാണ്. സംഭവം നല്ലൊരു ഡിസൈനും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയുണ്ട്. 16 ലിറ്റർ കപ്പാസിറ്റിയാണ് ടാങ്കിൽ വരുന്നത്. ഇനി നമ്മൾ വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ വലിയ മാസീവായിട്ടുള്ള വണ്ടി എന്ന് പറയാൻ പറ്റത്തില്ല. നേക്കഡ് വേർഷൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒതുങ്ങിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. ബാക്ക് സസ്പെൻഷൻ നമുക്ക് വന്നിരിക്കുന്നത് ഓഫ്സെറ്റ് ലേ ഡൗൺ സിംഗിൾ ഷോക്ക് വിത്ത് അഡ്ജസ്റ്റബിൾ പ്രീലോഡ് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് 130 mm ഉള്ളൂ കേട്ടോ. ശരിക്കും കുറവാണ്. നമ്മൾ ഓഫ് റോഡൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ റൈഡിങ് ശരിക്കും ഡിഫിക്കൽട്ടായിരിക്കും. ശരിക്കും നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണത്. ഇപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഈ ഒരു കൈ വെച്ചാൽ ഇത്രേ ഉള്ളൂ. ഇത്ര എൻ്റെ 2 കൈ വയ്ക്കുന്ന ഇതേ വരുന്നുള്ളൂ. ശരിക്കും കുറവാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇനി ബാക്ക് സീറ്റിൽ സപ്പോർട്ടിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ 1 സൈഡ് മാത്രമേ സപ്പോർട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. പകരം ഇവിടെ വന്നിരിക്കുന്ന സാരി ഗാർഡാണ്. ഈ വണ്ടിയുടെ ഇപ്പം എടുത്ത് മാറ്റിയത് കൊണ്ടാണ് ഒരു സൈഡിൽ സപ്പോർട്ട് വന്നിട്ട് ഒരു സൈഡിൽ ഇതുപോലെ സാരി ഗാർഡാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ റൈഡിംഗ് പൊസിഷൻ നോക്കാം. എൻ്റെ ഹൈറ്റ് വരുന്നത് 160 cm ആണ്.
വണ്ടി ഹെവി ആണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഹെവി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വണ്ടിയുടെ വെയിറ്റ് ഏകദേശം ഒരു 215 കിലോഗ്രാമാണ് വരുന്നത്. എനിക്ക് കുറച്ച് ഹെവി ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഓടിച്ചു പോകുമ്പോൾ ആ ഒരു ഹെവിനെസ് ഒന്നും യൂസേഴ്സിന് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ വണ്ടിയുടെ ഹാൻഡിൽ ബാറിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വൈഡൊന്നും അല്ല കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഒരുപാട് ബെൻഡിങ് ഒന്നും വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ലോങ് ഡ്രൈവിനാണെന്നുണ്ടെങ്കിൽ ശരിക്കും കംഫർട്ട് തരുന്നൊരു റൈഡിംഗ് പൊസിഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് 160 സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ്. എൻ്റെ ഹൈറ്റിന് എനിക്ക് കാലുകുത്തി നല്ല കംഫർട്ടായിട്ട് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ട്. റൈഡിംഗ് പൊസിഷനും ഹാൻഡിൽ ബാറെല്ലാം നല്ല കൂളാണ്. ഇനി നമ്മുടെ ബാക്ക് ടയർ വന്നിരിക്കുന്നത് 160/60 ആണ്. പിന്നെ ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ഡിസ്ക് ബ്രേക്കാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിൽ വന്നിരിക്കുന്നത് 220 mm പെറ്റൽ ഡിസ്ക് ബ്രേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ടയർ നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ 160/60 ടയറാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയുടെ കൺട്രോൾസിൻ്റെ കാര്യം നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഹസാർഡിൻ്റെ കാര്യം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ബേസിക് ആയിട്ടുള്ള നമ്മുടെ കൺട്രോൾസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലോ ബീം, ഹൈ ബീം, അതുപോലെ തന്നെ നമ്മുടെ പാസ്, പിന്നെ ഇവിടെ ഹോൺ വന്നിട്ടുണ്ട്, പിന്നെ ഇൻഡിക്കേറ്റേഴ്സ്. ഇപ്പോൾ റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ കിൽ സ്വിച്ചും അതുപോലെ തന്നെ സ്റ്റാർട്ടറുമാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറും വന്നിരിക്കുന്ന ഒരു സിൽവർ ഷെയ്ഡിലാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ യൂസേഴ്സിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ടൈറ്റ് ആക്കാനും ലൂസ് ആക്കാനും പറ്റുന്ന രീതിയിൽ അഡ്ജസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലച്ച് ലിവറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ട്രാഫിക്കിലൊക്കെ കിടക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസ് ആക്കിയിടുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു കംഫർട്ട് ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ ക്ലസ്റ്റർ നോക്കാം. ക്ലസ്റ്റർ വന്നിരിക്കുന്ന അനലോഗ് ഡിജിറ്റൽ ക്ലസ്റ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ RPMൻ്റെ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്ന അനലോഗിലും ബാക്കി സംഭവങ്ങളെല്ലാം വന്നിരിക്കുന്ന നമ്മുടെ ഡിജിറ്റലിലുമാണ്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടു, ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഓഡോമീറ്റർ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്പീഡോമീറ്റർ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ടൈം കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ന്യൂട്രൽ വന്നിട്ടുണ്ട്. പിന്നെ ട്രിപ്പ് ബി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ ടോട്ടൽ കിലോമീറ്റർ ഒക്കെ വന്നിട്ടുണ്ട്. ഇനി വണ്ടിയുടെ ഓവറോൾ പെർഫോമൻസ് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ റോഡ് പെർഫോമൻസ് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ സിറ്റി ട്രാഫിക്കിൽ വേണ്ടി നമുക്ക് സ്മൂത്ത് ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല സ്ലീക്ക് ആയിട്ടുള്ള ഒരു നേക്കഡ് വേർഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാഫിക്കിൽ നല്ല സ്മൂത്ത് ആയിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. ഹാൻഡിൽ ബാറും ശരിക്കും നന്നായിട്ട് ഒതുങ്ങിയിട്ടുള്ളൊരു ഹാൻഡിൽ ബാറാണ്. പിന്നെ ഹൈവേസിൽ നമുക്ക് കുഴപ്പമില്ല, അധികം ഹീറ്റിംഗ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ഹൈവേയിൽ നല്ല സ്മൂത്ത് ആണ്. ഇനി വണ്ടി ഓഫ് റോഡിൽ കംഫർട്ട് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം 130 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ശരിക്കും ഡിഫിക്കൽട്ട് ആയിരിക്കും വണ്ടി ഓടിക്കുമ്പോൾ. പിന്നെ മൊത്തത്തിൽ വണ്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടാണെന്നെങ്കിൽ അടിപൊളി വണ്ടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബിഗിനർ ഫ്രണ്ട്ലി ഫീച്ചർ അല്ല, ഇനിഷ്യൽ ആക്സലറേഷൻ ശരിക്കും കൂടുതലുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണം തന്നെ പറയാനായിട്ടുള്ളത്. ഈ ആ ഒരു 5 ലക്ഷം രൂപയ്ക്ക് റേഞ്ചിൽ നമുക്ക് ഇതിനേക്കാളും സ്പെസിഫിക്കേഷൻസ് ഉള്ള വേറെ വണ്ടികൾ അവൈലബിൾ ആണ്. എന്നാലും പെർഫോമൻസ് വൈസ് നോക്കാനായിട്ടുണ്ടെങ്കിൽ വണ്ടി അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ ഓണർഷിപ്പ് റിവ്യൂ കൂടെ അന്വേഷിക്കാം. വണ്ടിയുടെ ഓണറായിട്ടുള്ള രാകേഷ് ബ്രോ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളായി? ഒരു 4 years ആയി. 4 years ആയി. എന്താ ഈ ഒരു വണ്ടി തന്നെ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്തായിരുന്നു? ആക്ച്വലി നെക്കഡ് വണ്ടിയുടെ കൂടെ താല്പര്യം. അതിന് എഞ്ചിന്റെ ബ്യൂട്ടീസും വേറെ ഭംഗിയല്ല. അതെ അതെ അതെ. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട് വണ്ടിയുടെ ഇപ്പോൾ 4 വർഷം യൂസ് ചെയ്തിട്ട്? നല്ലതാണ്. ചെറിയ തിങ്സ് ബ്രേക്സിന് മാത്രം എനിക്ക് ചെറിയൊരു ABS ഇല്ലാത്തതുകൊണ്ടും നല്ലായിരുന്നു. പിന്നെ മൈലേജ് ഓക്കെ, ഈ വണ്ടിക്ക് കുഴപ്പമില്ലല്ലേ? ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാ? ഹൈവേയിലൊക്കെ നല്ല സുഖമാണ്, നല്ല കംഫർട്ടാണ്. ബിക്കോസ് ഓഫ് ദിസ് സസ്പെൻഷൻ. ഇതിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുമല്ലേ ചേട്ടന്റെ കംഫർട്ടിനനുസരിച്ച്? മൊത്തത്തിലപ്പോൾ എങ്ങനെയുണ്ട് പെർഫോമൻസ്? ആണല്ലേ? നല്ല വണ്ടിയാണ്. ഓക്കെ. ഇത് 4 വർഷം മുമ്പ് വാങ്ങിച്ചപ്പോൾ ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു? ഞാൻ മേടിച്ചപ്പോൾ സാധനം ഐ തിങ്ക് 5 lakh, നിയർ ടു 5 lakhs വരുമായിരുന്നു. പിന്നെ ഓൺ റോഡ് വന്നപ്പോൾ നിയർ ടു 6 ആയി, 6.something ആയി. ഓക്കെ ഓക്കെ. പിന്നെ ഇതിന്റെ മെയിൻ്റെനൻസ് കോസ്റ്റും കാര്യങ്ങളെല്ലാം എങ്ങനെയാണ്? മെയിൻ്റെനൻസ് നോർമൽ സർവീസ് ഒക്കെ 5,000-6,000 ഉള്ളിൽ വരും. പിന്നെ എന്തെങ്കിലും പാർട്സ് വല്ലതും ചേഞ്ച് ചെയ്യുവാണെങ്കിൽ പിന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണോ പാർട്സ് എല്ലാം? പാർട്സ് ചില തിങ്സ് അവൈലബിൾ ലൈക്ക് ബ്രേക്ക് പാഡ്സ്, പിന്നെ സ്പാർക്ക് പ്ലഗ്സ്, ബേസിക് തിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെ സാധനം വല്ലതും വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്താൽ അറ്റ്ലീസ്റ്റ് 3 months എടുക്കും വരാൻ. ഓക്കെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ റിവ്യൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ഓൾ എന്ന് പറയുന്ന ബെല്ലൈക്കൺ വേണം പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇറ്റ്സ് മീ ഏഞ്ചൽ. ബൈ ബൈ.